യെസ്, നമ്മൾ ഇന്ന് തുടങ്ങുന്നത് ഹിസ്റ്ററി ഓഫ് ടൈപ്പ്റൈറ്റർ. ടൈപ്പ്റൈറ്ററിന്റെ ഹിസ്റ്ററി മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ഓരോ പാർട്സിലേക്കും കടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈപ്പ്റൈറ്ററിന്റെ ടോപ്പിക്കിൽ വരുന്നത് ഹിസ്റ്ററി ഓഫ് ടൈപ്പ്റൈറ്റർ, കീസ് ഓഫ് ടൈപ്പ്റൈറ്റർ, പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റർ ആൻഡ് ഇറ്റ്സ് മെക്കാനിസം ആണ്. അതായത് നമുക്ക് കുറേ പാർട്സ്, നമ്മൾ കാണാത്ത പാർട്സ് ഉണ്ട് ടൈപ്പ്റൈറ്ററിനുള്ളിൽ. അത് ഓരോ പാർട്സ് നമ്മൾ പഠിക്കും, അതിന്റെ മെക്കാനിസവും നമ്മൾ പഠിക്കണം. പിന്നെ പഠിക്കാനുള്ളത് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. ടൈപ്പ്റൈറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യണം, നമ്മൾ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു പ്രോസസ്സ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഹിസ്റ്ററി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ടൈപ്പ്റൈറ്റർ എന്ന് പറഞ്ഞ ആ ഒരു മെഷീൻ എവിടുന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രാൻസിസ്കോ റാംപസെറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി സ്ക്രിപ്റ്റൂറ ടാറ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീനാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മെഷീൻ ടു ഇംപ്രസ് ലെറ്റേഴ്സ് ഇൻ പേപ്പർ. 1575 ഒരു പേപ്പറിൽ ഇംപ്രഷൻ വരുന്ന രീതിയിൽ ഒരു മെഷീൻ കണ്ടുപിടിച്ചു. നമുക്കിത് PSC ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും അധികം ചോദിച്ചു കണ്ടിട്ടില്ല. പക്ഷെ ഹിസ്റ്ററി പറഞ്ഞതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. നമുക്ക് അതാണ് നമ്മുടെ ടൈപ്പ്റൈറ്ററിന്റെ കണ്ടുപിടുത്തത്തിന് കാരണം. ഓക്കെ. ഇൻവെന്റേഴ്സ് ഇൻ യൂറോപ്പ് ആൻഡ് അമേരിക്ക എക്സ്പെരിമെന്റഡ് വിത്ത് റൈറ്റിംഗ് മെഷീൻസ് ഇൻ 19th century. അന്ന് മുതലേ നമ്മുടെ എക്സ്പീരിയൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പോൾ ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചത്? അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ഒരു ടൈപ്പ്റൈറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട്. ഇന്ന് നമ്മൾ ടൈപ്പ്റൈറ്ററിന്റെ അഡ്വാൻറ്റേജ് പഠിക്കേണ്ട കാര്യമില്ല, കാരണം അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്, നമ്മളെല്ലാം കമ്പ്യൂട്ടറാണ് പഠിക്കുന്നത്. പക്ഷേ ടൈപ്പ്റൈറ്റർ അന്ന് കണ്ടുപിടിക്കാനായിട്ട് കാരണമായത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് അഡ്വാൻറ്റേജസ് നമ്മൾ പഠിക്കണം അല്ലേ? ടു റെഡ്യൂസ് ടൈം ആൻഡ് കോസ്റ്റ് ഓഫ് പ്രൊഡ്യൂസിങ് ഡോക്യുമെന്റ്സ് ബൈ ഹാൻഡ്. നമ്മൾ കൈകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് പ്രിപ്പയർ ചെയ്യാൻ എടുക്കുന്ന സമയത്തേക്കാളും കുറവ് മതി നമ്മൾ ടൈപ്പ് ചെയ്തെടുക്കുമ്പോൾ. എനാബിൾസ് മൾട്ടിപ്പിൾ കോപ്പീസ് ഇൻ വൺ ടൈം, നീറ്റ്നെസ് ആൻഡ് ആക്യുറസി, ലെസ് സ്ട്രെയിൻ, ഗ്രേറ്റർ സ്പീഡ്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റ് തന്നെയാണ്. നമ്മൾ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് അതിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഓക്കെ. ഇനി നമ്മുടെ PSC ക്വസ്റ്റ്യനിലേക്ക് കടക്കുമ്പോൾ, ടൈപ്പ്റൈറ്റർ ഇൻവെന്റഡ് ബൈ ഹെൻറി മിൽ അല്ലെ, വില്യം ഹെൻറി മിൽ ഇൻ ദ ഇയർ 1714. 1714 വില്യം ഹെൻറി മിൽ നമ്മൾ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ. അത് ഏത് ഫോമിലുള്ള ടൈപ്പ്റൈറ്റർ ആയിരുന്നു? നമ്മൾ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും അല്ലെ, കുറച്ച് വലിയൊരു ടൈപ്പ് ആയിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ ഇല്ലായിരുന്നു. ആ ഒരു ഫോം മാത്രമേ, ആ ഒരു സ്ട്രക്ചർ മാത്രമായിരുന്നു ടൈപ്പ്റൈറ്ററിന്റെ. അത് കഴിഞ്ഞിട്ടാണ് അതിന് കുറേ ഇന്നോവേഷൻസ് എല്ലാം വന്നു തുടങ്ങിയത്. അപ്പോൾ 1808 ടൈപ്പ്റൈറ്റർ കാർബൺ പേപ്പർ ഉള്ള ഒരു ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചു. അതാരായിരുന്നു? പിലിഗ്രിനോ ട്യൂറി. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ മ്യൂട്ട് ചെയ്തിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് സംസാരിക്കാം കേട്ടോ. ഒരു ഇന്ററാക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ക്ലാസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ. കാർബൺ പേപ്പർ കണ്ടുപിടിച്ച ആ ഒരു മഹത് വ്യക്തിയാണ് പിലിഗ്രിനോ ട്യൂറി. അങ്ങനെയും ചോദിക്കാറുണ്ട്. ആ ഒരു വർഷം, കാർബൺ പേപ്പർ ഇൻവെന്റ് ചെയ്ത വർഷം 1808 ആണ്. ഓക്കെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? First commercially successful typewriter in 1868 by Christopher Latham Scholes. 1868 കൊമേഴ്സ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ള ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചത്. നമ്മൾ ഷോൾസ് എന്ന് പറഞ്ഞ് പഠിക്കാറുണ്ട് അല്ലേ? ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് ആണ്. ഈ ഇയർ ഒന്നും മറന്നു പോകരുത്. ആ ഇയറുകളെല്ലാം ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു പോവാം കേട്ടോ. ഓക്കെ. ഇയറുകളൊന്നും മറന്നു പോകരുത്. ആ ഒരു ടൈപ്പ്റൈറ്ററിന്റെ പ്രത്യേകത എന്തായിരുന്നു? QWERTY കീബോർഡ് ആണ് അന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? പക്ഷേ ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് മാത്രമല്ല, ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ എന്ന് പറയുന്ന QWERTY. എന്താണ് അതിന്റെ പ്രത്യേകത? QWERTY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കീബോർഡിലുള്ള ഒരു ആൽഫബറ്റ്സിന്റെ റോ ആണ് QWERTY. അതായത് 6 ആൽഫബറ്റ്സ് ആണ്. നമ്മുടെ റോ സ്റ്റാർട്ട് ചെയ്യുന്ന 6 ആൽഫബറ്റ്സ് ആണ്. അങ്ങനെയാണ് ചോദിക്കുന്നത്. 6 ആൽഫബറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് QWERTY. അതുകൊണ്ടാണ് നമ്മുടെ QWERTY കീബോർഡിന്റെ പേര് വരാൻ കാരണം നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ഓഫ് കീബോർഡ് കണ്ടുപിടിച്ച 2 പേരാണ് ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് ആൻഡ് ഗ്ലിഡൻ. അതുകൊണ്ടാണ് നമ്മൾ ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ എന്ന് പറയുന്നത്. ആ ഒരു കീബോർഡുള്ള ടൈപ്പ്റൈറ്ററിനെയാണ് നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലും ആ ഒരു കീബോർഡ് തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നത് അല്ലേ? ആളുടെ ഫുൾ നെയിം ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് ആൻഡ് കാർലോസ് എസ് ഗ്ലിഡൻ എന്നാണ് ഫുൾ നെയിം. ഇനി നമ്മൾ ഈ ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ചു. കൊമേഴ്ഷ്യലി നമ്മുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്, കൊമേഴ്ഷ്യലി നമ്മൾ ഈ ഒരു സക്സസ്ഫുൾ ആയ ഒരു ടൈപ്പ്റൈറ്റർ പ്രൊഡക്ഷൻ ആരംഭിച്ചത് 1870. അപ്പോൾ
പ്രൊഡക്ഷൻ സ്റ്റാർട്ടഡ് എന്ന് ചോദിച്ചാൽ മാത്രമാണ് ആ ഇയർ എഴുതാൻ പാടുള്ളൂ, 1870. ഇനി അടുത്ത ഇയർ, റെമിംഗ്ടൺ കമ്പനി ഇൻട്രൊഡ്യൂസ് ടൈപ്പ്റൈറ്റർ ഇൻ 1873. 1873 റെമിംഗ്ടൺ കമ്പനി ടൈപ്പ്റൈറ്റർ നമ്പർ 1 എന്നവിടെ എഴുതിയിട്ടുണ്ട്, നമ്പർ 1 കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ നമ്പർ 1 എഴുതിയത്? നമ്പർ 2 അവൾ ഓൾറെഡി ഉണ്ടായിരിക്കും അല്ലേ? എന്തുകൊണ്ടാണ്? അപ്പൊ ആദ്യത്തെ ടൈപ്പ്റൈറ്റർ 1873 രണ്ടാമത്തെ ടൈപ്പ്റൈറ്റർ 1878 കണ്ടുപിടിച്ചു. അതിനവിടെ നമ്പർ 2 എന്ന് പേര് കൊടുത്തിട്ടുണ്ട് അല്ലേ? 1878 റെമിംഗ്ടൺ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തു ടൈപ്പ്റൈറ്റർ നമ്പർ 1. അതായത് റെമിംഗ്ടൺ കമ്പനിയുടെ നമ്പർ 2 ടൈപ്പ്റൈറ്റർ ആണ്. അതിലൊരു പ്രത്യേകത ഉണ്ട്, ആ നമ്പർ 2 ഷിഫ്റ്റ് കീ വാസ് ഇൻട്രൊഡ്യൂസ്ഡ്. ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ടൈപ്പ്റൈറ്റർ സെക്കൻഡ് ടൈപ്പ്റൈറ്റർ ആയിരുന്നു. സെക്കൻഡ് ആയിട്ട്, അതായത് രണ്ടാമത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടൈപ്പ്റൈറ്റർ ആയിരുന്നു. ആദ്യമായി കേൾക്കുന്നവരുണ്ടോ ഇതൊക്കെ? ആരെങ്കിലും? ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടോ? ഇല്ല, ഇതൊക്കെ കേട്ടിട്ടുണ്ട് മിസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ആരുടെയോ മ്യൂട്ടായി, അൺമ്യൂട്ടാണ്. ഓക്കെ, യെസ്, ക്ലിയർ ആണ്. നെക്സ്റ്റ്, ടൈപ്പ്റൈറ്റർ കെയിം ഇൻ ടു ഇന്ത്യ ഇൻ 1876. ടൈപ്പ്റൈറ്റർ ഇന്ത്യയിലേക്ക് വന്ന വർഷമാണ് 1876. ടച്ച് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം 1888 ബൈ ഫ്രാങ്ക് മെക്ഗറൻ. ആ ഒരു സിസ്റ്റം ഓഫ് ടൈപ്പിങ്ങിന്റെ പറയുന്ന പേരാണ് 9 ഫിംഗർ മെത്തേഡ്. നമ്മൾ 9 വിരലുകളാണ് ടൈപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഏത് വിരലാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ യൂസ് ചെയ്യാത്ത വിരല്? ഒന്ന് പറയൂ, ഏത് വിരലാണ് നമ്മൾ യൂസ് ചെയ്യാത്തത്? ടൈപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമില്ലാത്ത വിരൽ ഏതാ? തമ്പ്. ഏത് തമ്പ്? ലെഫ്റ്റ്. ലെഫ്റ്റ് തമ്പ് നമുക്ക് യൂസ് ചെയ്യാൻ, നമ്മൾ ടൈപ്പ് ചെയ്യുന്നില്ല. റൈറ്റ് തമ്പ് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? സ്പേസ് ബാർ. റൈറ്റിംഗ് സ്പേസ് ബാർ ആണ് റൈറ്റ് തമ്പ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് പറയാം ഞാൻ, അതപ്പോൾ ഞാൻ പറയാം. സയന്റിഫിക് മെത്തേഡ് ഓഫ് യൂസിങ് ടൈപ്പ്റൈറ്റർ എന്ന് പറയുന്ന പേര് നമ്മൾ സയന്റിഫിക് ആയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ഓഫ് മെത്തേഡിന് എന്താ പറയാ? ടച്ച് സിസ്റ്റം. ടച്ച് സിസ്റ്റം എന്നാണ് പറയുന്നത് അല്ലേ? നമ്മൾ കീബോർഡ് വിത്തൗട്ട് ലുക്കിംഗ് ദി കീബോർഡ് ആണ്, കീബോർഡ് നോക്കാതെ ടൈപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സയന്റിഫിക് മെത്തേഡ് ഓഫ് യൂസിങ് ടൈപ്പ്റൈറ്റർ എന്ന് പറയുന്നത്. അതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന 9 ഫിംഗർ മെത്തേഡ്. ആ 9 ഫിംഗർ മെത്തേഡ് കൊണ്ടാണ് നമ്മൾ ഓരോ ആൽഫബറ്റ്സും ടൈപ്പ് ചെയ്യുന്നത്. ഓരോരോ രീതിയുണ്ട്, നമ്മൾ ഇനി കീബോർഡ് പറയുമ്പോൾ പറഞ്ഞു വരും. അപ്പൊ ഇതൊക്കെ ആ ഒരു ടച്ച് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഫ്രാങ്ക് മെക്ഗറൻ. 1888. ഇനി യൂണിവേഴ്സൽ കീബോർഡ് കെയിം ഇൻ ടു എക്സിസ്റ്റ് ഇൻ 1896. ഈ യൂണിവേഴ്സൽ കീബോർഡ്, ഇന്ന് കാണുന്ന തരത്തിലുള്ള യൂണിവേഴ്സൽ കീബോർഡ് നിലവിൽ വന്നത് 1896. നമ്മളിത് ഓർഡർ വൈസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ ആരും മറന്നു പോകരുത്, വർഷം കൃത്യമായി പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് വട്ടം ഇങ്ങനെ ഇയറുകൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, മലയാളം ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ച വർഷം 1935, 38 കാണുന്നുണ്ട്. നമ്മളിവിടെ 35 എഴുതിയിട്ടുള്ളത്. ആ ഒരു വർഷം ഞാൻ കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളോട് പറയാം കേട്ടോ. 38 സാധാരണ പറയാറുള്ളത്. മലയാളം ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ച വ്യക്തി NS പണ്ടാല. അങ്ങനെ തന്നെ പഠിക്കാം, നമ്മൾ പണ്ടാല എന്ന് പഠിച്ചു വെക്കരുത്, ഇനീഷ്യലും കൂടി പഠിച്ചു വെക്കണം. പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഇനീഷ്യൽ മാറ്റി ചോദിച്ച് കണ്ടിട്ടുണ്ട്. പ്രീവിയസ് ഒരുപാട് വർഷം മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു NS എന്നുള്ളത് മാറ്റി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ മലയാളം ടൈപ്പ്റൈറ്റർ പഠിക്കുമ്പോൾ പണ്ടാല എന്ന് പഠിച്ചു വെക്കും.
പക്ഷെ NS പണ്ടാല എന്ന് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. മലയാളം ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് NS പണ്ടാല. ഇനി ഇലക്ട്രിക് ടൈപ്പ്റൈറ്റർ നിലവിൽ വന്ന വർഷമാണ് 1935. ഞാൻ ഈ വർഷങ്ങൾ പറഞ്ഞപ്പോൾ ബോറടിക്കും, കാരണം ഇതിൽ വേറെ ഒന്നും പറയാനില്ല, ഓൺലി ഇയേഴ്സ് മാത്രമേ പറയാനുള്ളൂ. ഇതാണ് നമ്മുടെ ഹിസ്റ്ററിയിൽ ചോദിക്കുന്ന കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അത് കേൾക്കുമ്പോൾ ഒരു സുഖം തോന്നില്ല, പക്ഷെ വർഷങ്ങൾ ആരും വിട്ടുകളയാതെ പഠിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇനി ദേവനാഗരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. എന്താണ് ദേവനാഗരി ലിപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതാണ്? ദേവനാഗരി എന്ന് പറഞ്ഞാൽ എന്ത് ലിപിയാണ്? എന്ത് ടൈപ്പ്റൈറ്റർ ആണ് ദേവനാഗരി? ഹിന്ദി അല്ല, ഹിന്ദിയാണ്. 1962 1962 ദേവനാഗരി ലിപി ടൈപ്പ്റൈറ്റർ നിലവിൽ വന്നത്. അതിൽ ഒരു പ്രത്യേകത 46 കീസും 92 ലെറ്റേഴ്സ് ആൻഡ് സിമ്പിൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്റൈറ്ററിന് എത്ര കീസ് ഉണ്ട്? ഇവിടെ 46 എടുത്ത് പറയാൻ കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ്റൈറ്ററിന് അപ്പോൾ ആ നമ്പർ വ്യത്യാസം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്റൈറ്ററിന് എത്ര കീസ് ഉണ്ടായിരിക്കും? എത്ര കീസ് ഉണ്ട്? എത്ര കീസ് ഉണ്ട്? എന്താ പറയാത്തെ? കേൾക്കുന്നില്ലേ? എത്ര കീസ് ഉണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്റൈറ്ററിൽ? 44 കീസ് ആണ് കേട്ടോ. നമ്മളോട് ഹാൽഡ ടൈപ്പ്റൈറ്ററിൽ എത്ര കീസ് ഉണ്ടെന്നൊക്കെ എടുത്ത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. 44 ആണ്. ഹിന്ദിയിൽ 46 ആണ്. ആ ഒരു 46 കീസിൽ 92 ലെറ്റേഴ്സ് ആൻഡ് സിമ്പിൾസ് ആണ്. 92 ലെറ്ററുകളും സിമ്പലുകളും ഉൾപ്പെട്ടതാണ് നമ്മുടെ ദേവനാഗരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. ഷോർട്ട് ഹാൻഡ് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഇയർ 1837 ബൈ പിറ്റ്മാൻ. സർ ഐസക് പിറ്റ്മാൻ ഷോർട്ട് ഹാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വർഷം ഞാൻ അതിൽ ആഡ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ, നമ്മളിത് റിലേറ്റ് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് കേട്ടോ. ഫസ്റ്റ് കമ്പനി ഇൻ ഏഷ്യ ടു മാനുഫാക്ചർ ടൈപ്പ്റൈറ്റർ. ഫസ്റ്റ് കമ്പനി, ഏഷ്യയിൽ മാനുഫാക്ചർ ചെയ്ത ഫസ്റ്റ് കമ്പനിയാണ് ഗോദ്രേജ്. അതിൻ്റെ ആ ഒരു കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ടൈപ്പ്റൈറ്ററിന്റെ മോഡലാണ് ഗോദ്രേജ് പ്രിമ. 1955 ഓക്കെ. ഇനി നമുക്ക് കുറച്ച് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനീസിന്റെ പേരാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. റിമിംഗ്ടൺ ആൻഡ് സൺസ്, റോയൽ ഒലിവർ, IBM, ഒലിവെട്ടി, അണ്ടർവുഡ്, ഇംപീരിയൽ, സ്മിത്ത് കൊറോണ, ഗോദ്രേജ് ആൻഡ് ബോയ്സ്, അറ്റ്ലർ, ഒളിമ്പിയ വെർക്ക്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കുറച്ച് ഫോണ്ടുകളുടെ പേരും ഒരു മാനുഫാക്ചറിങ് കമ്പനിയുടെ പേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും അത് ഫോണ്ടാണോ അല്ലെങ്കിൽ കമ്പനിയാന്ന് തോന്നില്ലായിരുന്നു. അപ്പൊ നമ്മളെ ആൻസർ അവിടെ തെറ്റിപ്പോകും. അതുപോലെ തന്നെ 3 കമ്പനീസിന്റെ പേരും വേറൊരു ഓപ്ഷനും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവണം. ഇപ്പൊ നമ്മൾ ഒലിവെട്ടി അല്ലെങ്കിൽ ഇംപീരിയൽ എന്നൊക്കെ കേൾക്കുമ്പോൾ മേ ബി അതൊരു ഫോണ്ടാണോ എന്നുള്ള തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ടാണ് ഈ മാനുഫാക്ചറിങ് കമ്പനീസിന്റെ പേര് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഓർത്ത് വെക്കുക. ബൈ ഹാർട്ട് ഇതിന്റെ ഓർഡർ ഒന്നും പഠിച്ചില്ലെങ്കിൽ കൂടി ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇതൊക്കെയാണ് കമ്പനീസ്. നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇതൊന്നും വിട്ടുപോകാനായിട്ട് പാടില്ല. ഓക്കെ. ഇനി നമുക്കറിയാം എത്ര തരത്തിലുണ്ട് നമ്മുടെ ടൈപ്പ്റൈറ്റേഴ്സ്. എത്ര തരം ടൈപ്പ്റൈറ്റർ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര തരം ടൈപ്പ്റൈറ്റേഴ്സ് നിലവിൽ ഉണ്ടായിരുന്നു? എത്ര എണ്ണം ഉണ്ടായിരുന്നു? വെരി ഗുഡ്. 2 kinds of typewriters ആണ്, സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ആൻഡ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ്. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പർപ്പസ് ആണ് അല്ലെ, ഇൻസ്റ്റിറ്റ്യൂഷൻ പർപ്പസ്, ഓഫീസ് പർപ്പസ് ഒക്കെയാണ് എന്ത് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ മോസ്റ്റ് കോമൺലി യൂസ്ഡ് ഫോർ ഓഫീസ് പർപ്പസ്. നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കോളേജിലും ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒരു ഓഫീസിലൊക്കെ യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ്റൈറ്റേഴ്സ് ആണ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റേഴ്സ്. അപ്പൊ എന്താണ് പോർട്ടബിളിന്റെ ആ ഒരു വ്യത്യാസം? Portable typewriters are used for camp purpose and it can be easily taken during travel. നമ്മളത് easy to carrying ആണ്, നമുക്കത് ഈസി ആയിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ്റൈറ്റർ ആണ് എന്ത് പോർട്ടബിൾ. അത് കണ്ടിട്ടുണ്ടോ? ഒരു സ്യൂട്ട് കേസ് പോലെയാണ് ആ ഒരു ടൈപ്പ്റൈറ്റർ ഉണ്ടാവുക. നമ്മളതിങ്ങനെ അതടച്ച് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അതാണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. വലിയ വ്യത്യാസമൊന്നുമില്ല. അതിന്റെ സ്കെയിലൊക്കെ നമ്മൾ ആ ഒരു ഫുൾ സ്കാപ്പ് ടൈപ്പ്റൈറ്ററിന്റെ സ്കെയിൽ തന്നെയാണ്. പക്ഷെ അത് കൊണ്ട് നടക്കാൻ ഈസിയാണ്. നമ്മൾ ഓഫീസിലും അല്ലെങ്കിൽ ഒരു കോളേജിലൊക്കെ യൂസ് ചെയ്ത് വന്നിരുന്ന ടൈപ്പ്റൈറ്റേഴ്സ് നമുക്കത് പൊക്കാൻ പോലും പറ്റില്ല. അപ്പൊ അത് ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ആണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ്. ഇത് ഇങ്ങനെ ചോദിച്ചില്ലെങ്കിലും കൈൻഡ്സ് ഓഫ്, അതായത് എത്ര
തരത്തിൽ ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ടെന്നുള്ളത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 2 തരത്തിലാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാലാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ആൻഡ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഐഡന്റിഫിക്കേഷൻ ഓഫ് ടൈപ്പ്റൈറ്റർ. ഒരു ടൈപ്പ്റൈറ്ററിനെ നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? ഹൗ ടു ഐഡന്റിഫൈ എ ടൈപ്പ്റൈറ്റർ? എ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഐഡന്റിഫൈഡ് ബൈ ഇറ്റ്സ് മേക്കേഴ്സ് നെയിം ആൻഡ് ചേസിസ് നമ്പർ. ആ ഒരു ടൈപ്പ്റൈറ്റർ ആരാണ് നിർമ്മിച്ചത്, ആളുടെ പേരും അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ പേരും ഒരു ചേസിസ് നമ്പർ, ടൈപ്പ്റൈറ്ററിന്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ഒരു നമ്പറും കാണാം. അത് നോക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ടൈപ്പ്റൈറ്ററിന്റെ മോഡൽ ഐഡന്റിഫൈ ചെയ്തിരുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഗോദ്രേജ് എന്ന് എഴുതിയിട്ടുണ്ടാവും അല്ലെ, ഗോദ്രേജിന്റെ റൈറ്റ് സൈഡിൽ പ്രിമ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു മോഡലാണ്. അതിന്റെ ചേസ് നമ്പർ എന്ന് പറയുന്നത് ബാക്കിലായിട്ട് ഒരു നമ്പർ ഉണ്ടാവും. അത് രണ്ടും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഐഡന്റിഫൈ ചെയ്തിരുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്. നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കീബോർഡിലേക്ക് നോക്കി ടൈപ്പ് ചെയ്യാം. ലുക്കിംഗ് അറ്റ് ദ കീസ്, അതിന് പറയുന്ന പേരെന്താണ്? നമ്മൾ കീബോർഡിലേക്ക് നോക്കി ടൈപ്പ് ചെയ്യുന്നതിന് പറയുന്ന പേരെന്താണ്? സൈറ്റ് മെത്തേഡ്. സൈറ്റ് മെത്തേഡ്. നമ്മൾ നോക്കി ചെയ്യാണ് അല്ലെ, അതുകൊണ്ടാണ് സൈറ്റ് മെത്തേഡ്. എന്താണ് അപ്പൊ ബ്ലൈൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടച്ച് മെത്തേഡ് അല്ലെങ്കിൽ സയന്റിഫിക് മെത്തേഡ് എന്നൊക്കെ പറയുന്നതാണ് ബ്ലൈൻഡ് മെത്തേഡ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? വിത്തൗട്ട് ലുക്കിംഗ് ദി കീബോർഡ് ആണ്. നമ്മൾ കീബോർഡ് നോക്കാതെ ആയിരിക്കും ടൈപ്പ് ചെയ്യുന്നത്. ഓൺലി മാറ്ററിലേക്ക് നോക്കി മാത്രം നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനെയാണ് നമ്മൾ ബ്ലൈൻഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ബ്ലൈൻഡ് മെത്തേഡ്, ടച്ച് മെത്തേഡ്, സയന്റിഫിക് മെത്തേഡ്. ഈ ടേംസ് ഒന്നും മറന്നു പോകരുത്. പുതിയതായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. ഇതെല്ലാം നമ്മളോട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞ ഭാഗത്തു നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഡാഷ് സൈസ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. കണ്ടില്ലേ, ഒരു ക്യാമ്പ് പർപ്പസിന് നമ്മൾ യൂസ് ചെയ്യുന്ന. ക്യാമ്പ് പർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കത് കൊണ്ടുപോകണം അല്ലേ, നമുക്കത് കൊണ്ടുപോകാൻ പറ്റണം. എവിടെയാണോ ക്യാമ്പ് അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് കൊണ്ടുപോകാൻ ആവശ്യമുള്ളത് അവിടേക്ക് നമുക്ക് ഈസി ടു ക്യാരിയിങ് ആണ്, നമുക്കത് സുഗമമായി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ആണ് എന്ത്? പോർട്ടബിൾ. ഹൗ മെനി ടൈപ്സ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്? 2 തരത്തിലാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ. ദ ഡിസൈനർ ഓഫ് മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ് ഈസ്. നമ്മുടെ മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ് ഡിസൈൻ ചെയ്ത വ്യക്തി NS പണ്ടാല. സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റർ ഈസ് കോൾഡ് പോർട്ടബിൾ. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പക്ഷെ ക്വസ്റ്റ്യൻസ് മാറി വരുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഹൗ മെനി ഫിംഗേഴ്സ് ഓഫ്, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ഹൗ മെനി ഫിംഗേഴ്സ് ഓഫ് ഈച്ച് ഹാൻഡ് ആർ യൂസ്ഡ് ടു ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ്. നമ്മളോട് ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളത്? ഈച്ച് ഹാൻഡ്, ഓരോ കൈയിലെയും എത്ര വിരലുകളാണ് നമുക്ക് ടൈപ്പിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതില് 4 വിരലുകളാണ് അല്ലേ. നമുക്ക് ഒരെണ്ണം സ്പേസ് ബാർ സ്ട്രൈക്ക് ചെയ്യാനാണ്, ബാക്കി 4 വിരലുകളാണ് നമുക്ക് ഈ ഒരു കീസ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അവിടെ 4 ഈച്ച് എന്ന് കണ്ടത് കൊണ്ടാണ് നമ്മൾ 4 ആൻസർ എഴുതുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്ര ഫിംഗേഴ്സ് ആണ്? 9 ഫിംഗർ മെത്തേഡ് ആണ് അല്ലേ. നമ്മൾ ഈ ഒരു സിസ്റ്റം ഓഫ് ടൈപ്പിങ്ങിനെ പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? 9 ഫിംഗർ മെത്തേഡ്. ഇവിടെ ഓരോ കൈയിലും എത്ര വിരലുകൾ എന്ന് ചോദിച്ചത് കൊണ്ടാണ് 4 എന്നുള്ളത് ഓപ്ഷൻ വന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, സൈറ്റ് മെത്തേഡ് ആണ്. എ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഐഡന്റിഫൈഡ് ബൈ, കണ്ടോ, ചേസിസ് നമ്പർ ആൻഡ് മേക്കേഴ്സ് നെയിം. ഓക്കെ, ചേസിസ് നമ്പറും മേക്കറിന്റെ നെയിമും നോക്കിയിട്ടാണ് നമ്മൾ ഒരു ടൈപ്പ്റൈറ്റർ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഇയർ 1870. ഇതൊക്കെ പഠിക്കണം കേട്ടോ, ഇയറുകളൊന്നും മറന്നു പോകരുത്. അത് എന്തെങ്കിലും ഒരു കണക്ഷൻ വെച്ച് പഠിക്കാം. ദ ക്യൂർട്ടി കീബോർഡ് ടൈപ്പ്റൈറ്റർ വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ്. ക്രിസ്റ്റഫർ ലാത്തം ഷോൾസ് ആണ് ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി. ഇനി ദ ക്യൂർട്ടി കീബോർഡ് ദ റെമിംഗ്ടൺ കമ്പനി മാനുഫാക്ചർഡ് ദെയർ ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ. റെമിംഗ്ടൺ കമ്പനി മാനുഫാക്ചർ ചെയ്ത വർഷം 1873. ഇനി ഹു ഡെവലപ്ഡ് ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ഓർ 9 ഫിംഗർ മെത്തേഡ് ഓർ ബ്ലൈൻഡ് സിസ്റ്റം. കണ്ടോ, ഞാൻ അവിടെ അത് ഇറ്റാലിക്സിൽ കൊടുത്തത് നമ്മൾ ആ ഒരു 3 മെത്തേഡ് നമ്മൾ ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് മൂന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ഓർ 9 ഫിംഗർ മെത്തേഡ് ഓർ ബ്ലൈൻഡ് സിസ്റ്റം. ഫ്രാങ്ക് എഡ്വേർഡ് മെക്ഗരൻ ആണ് കണ്ടുപിടിച്ചത്. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. അപ്പൊ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി ഒരു PYQന്റെ സെക്ഷൻ ചെയ്യും, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലുള്ള കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. ടൈപ്പ്റൈറ്റർ കീസ്. എന്താണ് കീബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ടൈപ്പ്റൈറ്റർ കീസ് ആർ ദ കീസ് ഓൺ എ ടൈപ്പ്റൈറ്റർ ദാറ്റ് ആർ പ്രസ്ഡ് ഇൻ ടു പ്രിന്റ് ലെറ്റേഴ്സ്, നമ്പേഴ്സ് ആൻഡ് അതർ ക്യാരക്ടേഴ്സ് ഓൺ ടു പേപ്പർ. ബൈ ഹാർട്ട് പഠിക്കേണ്ട, ഡെഫിനിഷൻ ആണോ എന്നൊന്നും ചോദിച്ച് ടെൻഷൻ അടിക്കേണ്ട. എന്താണ് ഒരു കീബോർഡ് എന്നുള്ളത്
ഞാൻ പറയണല്ലോ, അതിന് വേണ്ടി മാത്രം അവിടെ കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ്. നമ്മളൊരു ടൈപ്പ് റൈറ്ററിൽ ഒരു കീ പ്രസ് ചെയ്യുമ്പോൾ എന്ത് വേണം, അവിടെ ഒരു ഇംപ്രഷൻ വരണം അല്ലേ. ആ പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് കീസിനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സിസ്റ്റം ഓഫ് മെത്തേഡ് ആണ് എന്ത്, കീബോർഡ് എന്ന് പറയുന്നത്. ഓക്കെ, QWERTY, the first alphabetic layout of the typewriter. കണ്ടോ, first alphabetic layout of the typewriter with the first 6 keys on the row of letter lays on the ലെഫ്റ്റ് സൈഡിൽ ആ റോയുടെ ഫസ്റ്റ് കാണുന്ന 6 കീസ് ആണ് എന്ത്, QWERTY, QWERTY. അത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു കീബോർഡിനെ നമ്മൾ പറയുന്നത് അല്ലേ. നമ്മൾ ആരാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു, ഇയറും നമ്മൾ പഠിച്ചു. ഓക്കെ, അതിലെന്താ ഒരു പ്രത്യേകത നോക്കൂ. നമ്മൾ നേരത്തെ ദേവനാഗരി പറഞ്ഞു അല്ലേ, 92 ലെറ്റേഴ്സ് എന്ന് നമ്മൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ? 46 കീസ് ഉണ്ട്, 92 എന്ന് പറഞ്ഞു. ഇവിടെ നോക്കൂ, 44 ക്യാരക്ടർ കീസ് ആണ്. എണ്ണം കറക്റ്റ് ആയിട്ട് പഠിക്കാം. 44 character keys and 11 non-character keys in the keyboard. നമ്മുടെ കീബോർഡിൽ, നമ്മുടെ ആ ഒരു QWERTY കീബോർഡിൽ, അതായത് നമ്മുടെ ടൈപ്പ് റൈറ്ററിന്റെ QWERTY കീബോർഡിൽ 44 character keys and 11 non-character keys in the keyboard. അത്രയും character keysഉം 11 non-character keysഉം ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു സെക്കൻഡ്. എന്താ പ്രശ്നം? അവൾക്ക് പറയാമോ? എന്താണ് അപ്പോൾ character keys and non-character keys? The key which give impression while typing are called character keys. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇംപ്രഷൻ വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, character keys എന്ന് പറയുന്നത്. ഓഡിബിൾ അല്ലേ, പറയുന്നത് കേൾക്കുന്നില്ലേ? The key which give impression while typing are called. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പേപ്പറിൽ ഇംപ്രഷൻ വരുന്ന കീകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, character keys എന്ന് പറയുന്നത്. Keys which do not give impression are called non-character keys. നമ്മൾ കീകൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ പേപ്പറിൽ ഇംപ്രഷൻ ഒന്നും വരുന്നില്ല. അത്തരത്തിലുള്ള കീസ് ആണ് എന്ത്, നോൺ ക്യാരക്ടർ കീ. അപ്പൊ അത്തരത്തിലുള്ള കീസ് ഏതൊക്കെയാണ്? സ്പേസ് ബാർ, ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക്, ബാക്ക് സ്പേസർ, ടാബുലേറ്റർ, ടാബുലേറ്റർ സെറ്റ് കീ, ക്ലിയർ കീ, മാർജിൻ റിലീസർ, കീ റിലീസ് കീ. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. 9 എണ്ണം ബൈ ഹാർട്ട് പഠിക്കണ്ട. ഏതൊക്കെയാണ് നോൺ ക്യാരക്ടർ കീസ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. എന്താണ് സ്പേസ് ബാർ? Space bar is used to give one space between one word to another. അപ്പോൾ to make words in a form എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വേർഡ്സ് മേക്ക് ചെയ്യുന്ന കീ, ഇത് എവിടെയോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ വേർഡ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കീ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയില്ല, നമ്മളത് ആലോചിച്ചിരിക്കും, നമുക്ക് കിട്ടില്ല. പക്ഷേ നോക്കൂ, മൈ നെയിം ഈസ് ലക്ഷ്മി എന്ന് അടിക്കുകയാണ് നമ്മൾ. അപ്പം MY ഇട്ടു, സ്പേസ് ഇടാതെ നെയിം അടിച്ചു, സ്പേസ് ഇടാതെ ഈസ് അടിച്ചു. അപ്പൊ നമ്മൾ എങ്ങനെ വായിക്കും ആ ഒരു സെന്റൻസ്? നമുക്ക് കറക്റ്റ് ആയിട്ട് വായിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ MY കഴിഞ്ഞാൽ അവിടെ സ്പേസ് ആവശ്യമാണ്, അവിടെ മസ്റ്റ് ആണ്. സ്പേസ് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവിടെ ഇട്ടാൽ മാത്രമാണ് നെയിം എന്നുള്ളത് അടുത്ത വാക്കായിട്ട് നമ്മൾ വായിക്കൂലേ. നെയിമിന് ശേഷം നമ്മൾ സ്പേസ് ഇട്ടിട്ട് വേണം ഈസ് അടിക്കാൻ. അപ്പോഴാണ് നമുക്ക് ഓരോ വേർഡും സ്പെസിഫിക് ആയിട്ട് കിട്ടുന്നത്. സ്പേസ് ഇല്ലാതെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അത് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റും? അത് പറ്റില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ അവിടെ പറയുന്നത് ഇറ്റ്സ് മേക്ക് ന്യൂ വേർഡ്സിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു കീ ആണ് സ്പേസ് ബാർ. എവിടെ കാണുന്നത്? അത് കീബോർഡിന്റെ ഏറ്റവും താഴെയാണ്. കുറച്ച് വലിയൊരു അല്ലെ ലോങ്സ്റ്റ് കീ ആണ് എന്ത്, സ്പേസ് ബാർ. ദി കാരേജ് മൂവ്സ് ടു ലെഫ്റ്റ് വെൻ ഇറ്റ് ഈസ് പ്രസ്ഡ്. നമ്മുടെ കാരേജ്, ടൈപ്പറൈറ്ററിന്റെ കാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും അല്ലെ. സ്പേസ് ബാർ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് കാരേജ് അവിടെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും. കാരണം എന്താണ്? അവിടെ ആ ഒരു സ്പേസ് നമുക്ക് ആവശ്യമാണ് അല്ലെ. ആ ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ്. അവിടെ ഇംപ്രഷൻ ഒന്നും വരുന്നില്ല, പക്ഷെ സ്പേസ് അവിടെ ആവശ്യമാണ്. അതൊരു പുതിയൊരു ഒരു ക്യാരക്ടർ ആണ് അല്ലെ. അവിടെ ക്യാരക്ടർ നമ്മുടെ അവിടെ കാണുന്നില്ല എന്നുള്ളൂ, പക്ഷെ ആ സ്പേസ് അവിടെ നമുക്ക് മാൻഡേറ്ററി ആണ്. സ്പേസ് നമുക്ക് വേണം. അതുകൊണ്ടാണ് കാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാൻ കാരണം. മനസ്സിലായല്ലോ? ഇറ്റ് ഈസ് ഓൾസോ യൂസ്ഡ് ടു ടൈപ്പ് വെർട്ടിക്കൽ ബോർഡർ ഇൻ ഡിസ്പ്ലേ വർക്ക്. നമ്മൾ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്ന സമയത്ത് അടിച്ചിട്ടുണ്ടാവും ആവശ്യമുള്ള ഒരു കീ ആണ്. സ്പേസ് ബാർ ഈസ് ഫിക്സ്ഡ് അറ്റ് ദി ബോട്ടം ഓഫ് ദ കീബോർഡ്. കണ്ടോ, താഴെയാണ്. ദിസ് ഷുഡ് ബി ഓപ്പറേറ്റഡ് ബൈ റൈറ്റ് തമ്പ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, റൈറ്റ് തമ്പ് കൊണ്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഒന്നാമത്തെ നോൺ ക്യാരക്ടർ കീ എന്ന് പറഞ്ഞാൽ അത് സ്പേസ് ബാർ ആണ്. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. നെക്സ്റ്റ് വൺ, ബാക്ക് സ്പേസ് കീ. എന്താണ് ബാക്ക് സ്പേസ് കീ? ബാക്ക് സ്പേസ് കീ ഈസ് യൂസ്ഡ് ടു ടൈപ്പ് ദ ഒമിറ്റഡ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ടു ഫിൽ അപ്പ്. നമ്മൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ
ഒമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതാൻ വേണ്ടി നമ്മൾ ബാക്ക് സ്പേസ് അടിച്ച് എവിടെയാണോ നമ്മൾ വിട്ടുപോയത് അവിടെ വെച്ചിട്ട് നമ്മൾ അതിനെ വിട്ടുപോയ ആ ഒരു അക്ഷരം നമ്മൾ ടൈപ്പ് ചെയ്യും. അല്ലെങ്കിൽ അത് റീറൈറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. എന്താണ് റീറൈറ്റ് ചെയ്യാൻ? നമ്മൾ വിട്ടുപോയത് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ റീറൈറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമ്മൾ ഒരു കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന പോലെ ബാക്ക് സ്പേസ് അടിച്ച് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ? പറ്റില്ല. നമുക്കത് റീറൈറ്റ് ചെയ്യാനാണ് പറ്റുന്നത്. ഒമിറ്റഡ് ക്യാരക്ടേഴ്സിനെ നമുക്ക് ആഡ് ഓൺ ചെയ്യാം, അല്ലെങ്കിൽ അത് റീറൈറ്റ് ചെയ്യാം. അടുത്ത ആ ഒരു പ്രത്യേകത എന്താണ്? The carriage moves one space to right side when it is pressed. കാരേജ് റൈറ്റിലേക്ക് മൂവ് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒന്നാമത്തെ കണ്ടീഷൻ, ഒരു കണ്ടീഷനാണ്. നമുക്ക് 2-3 കണ്ടീഷൻ ഉണ്ട്. ഒരു കണ്ടീഷനാണ് എന്ത്? ബാക്ക് സ്പേസ് കീ. വെൻ ആക്ടിങ് ബാക്ക് സ്പേസ് കീ എന്താണ്? ദ കാരേജ് മൂവ്സ് വൺ സ്പേസ് ടു റൈറ്റ്. റൈറ്റിലേക്ക് ഒരു സ്പേസ് നീങ്ങും. ഏത്? കാരേജ്. ബാക്കിയെല്ലാം നമുക്ക് ലെഫ്റ്റിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് സ്പേസ് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വൺ സ്പേസ് ആണ് റൈറ്റിലേക്ക് പോകുന്നത്. ഇനി നോക്കൂ, ഷിഫ്റ്റ് കീ ആൻഡ് ഷിഫ്റ്റ് ലോക്ക്. എന്തിനാ നമ്മൾ ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുക? അല്ലെങ്കിൽ ഷിഫ്റ്റ് ലോക്ക് എന്തിനാ യൂസ് ചെയ്യുക? എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ക്യാപിറ്റൽ ലെറ്റർ കിട്ടാനാണ് അല്ലേ? അപ്പൊ ഒക്കേഷണലി ക്യാപിറ്റൽ ലെറ്റർ കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒക്കേഷണലി നമുക്ക് ഇടയ്ക്ക് കിട്ടിയാൽ മതി അല്ലേ? നമുക്കിപ്പോൾ ഒരു പേരിന്റെ സ്പെല്ലിംഗ് അടിക്കുമ്പോൾ, ഒരു സ്ഥലത്തിന്റെ പേരടിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണ സമയത്ത് ഇടയ്ക്ക് മതി. ഇടയിൽ നമുക്ക് ഒരു ക്യാപിറ്റൽ ലെറ്റർ കിട്ടിയാൽ മതി. അപ്പൊ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതുകൊണ്ട് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് അപ്പർ കേസ് ക്യാരക്ടർ കിട്ടും അല്ലേ? എന്താണ് അപ്പൊ ഷിഫ്റ്റ് ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഷിഫ്റ്റ് ലോക്ക് ചെയ്ത് വെക്കുന്നത് എന്തിനാ നമ്മള്? കണ്ടിന്യൂസ് അപ്പർ കേസ് ക്യാരക്ടർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഈ വിരൽ മാറ്റി മാറ്റി ചെയ്യാൻ പറ്റില്ല. കണ്ടിന്യൂസ് അപ്പർ കേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഷിഫ്റ്റ് ലോക്ക് ചെയ്യുന്നത്. ഏത് വിരലാണ് നമ്മൾ ഷിഫ്റ്റ് കീ അടിക്കാനായിട്ട് യൂസ് ചെയ്യാം? Which finger is used for striking shift key? ഏത് ഫിംഗർ ആണ്? ലെഫ്റ്റ് ഹാൻഡിൽ അല്ലേ? നമുക്ക് 2 ലിറ്റിൽ ഫിംഗേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലിറ്റിൽ ഫിംഗർ ആണ് എന്തിനാ യൂസ് ചെയ്യുന്നത്? ഷിഫ്റ്റ് കീ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ. ഗൈഡ് കീസ്. എന്താണ് ഗൈഡ് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഗൈഡ് കീസ് ഏതൊക്കെയാണ്? എ ആൻഡ് സെമിക്കോളൻ ആണ് ഗൈഡ് കീ. ഗൈഡ് ഫിംഗേഴ്സ് ഏതാണ്? അപ്പോ ഗൈഡ് ഫിംഗർ, ഈ ഗൈഡ് ഫിംഗർ അതുപോലെ തന്നെ ലിറ്റിൽ ഫിംഗർ, ഇതൊക്കെ നമ്മൾ അറിയുന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾ ലെക്ചർ നോട്ട് ഒന്ന് എഴുതി വെക്കാം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ, ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നമ്മൾ ടൈപ്പിസ്റ്റിനൊക്കെ എക്സാമിനേഷന് പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊക്കെ ഒന്ന് ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി വേർഡ്, എക്സൽ, പവർ പോയിന്റ് ഒക്കെ വരുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഒന്ന് ഡെപ്തിൽ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ മെക്കാനിസം, അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ഗൈഡ് കീ എന്ന് പറഞ്ഞാൽ എ ആൻഡ് സെമിക്കോളൻ ആണ്. അപ്പൊ ഗൈഡ് ഫിംഗേഴ്സ് ഏതാണ്? ഗൈഡ് ഫിംഗർ ഏതൊക്കെയാ? ഗൈഡ് ഫിംഗേഴ്സ് ഏതാണ്? ലിറ്റിൽ ഫിംഗേഴ്സ് ആണ് ഗൈഡ് ഫിംഗേഴ്സ്. കാരണം എ ആൻഡ് സെമിക്കോളൻ സ്ട്രൈക്ക് ചെയ്യാനായിട്ട്, പ്രസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ലിറ്റിൽ ഫിംഗേഴ്സ് ആണ്. ഇനി ഹോം കീസ്. ഹോം കീസ് ASDF ആൻഡ് സെമിക്കോളൻ LKJ. ഇതാണ് നമ്മുടെ ഹോം കീസ്. മിഡിലിൽ വരുന്ന അല്ലേ? നമ്മുടെ ആ ഒരു കീബോർഡിന്റെ മിഡിലിൽ വരുന്ന ഒരു കീസ് ആണ് ഹോം കീസ്. ഏത് റോ, എത്രാമത്തെ റോയിലാണെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. എത്രാമത്തെ റോയിലാണ് ഹോം കീസ്? എത്രാമത്തെ റോയാണ്? പറയൂ. സെക്കൻഡ് റോ ആണ്. സെക്കൻഡ് ബോട്ടം ടു ടോപ്പ് ചോദിക്കുമ്പോൾ എത്രാമത്തെയാണ്? ടോപ്പ് ടു ബോട്ടാണ് സെക്കൻഡ് ട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സാധാരണ PSC ആൻസർ സെക്കൻഡ് ആണ്. അത് എടുത്ത് ചോദിച്ചാൽ മാത്രം തേർഡ് റോ എഴുതിയാൽ മതി. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതി. നമ്മൾ കീബോർഡ് കാണിച്ചു തരാം കേട്ടോ. മാസ്റ്റർ കീ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് മാസ്റ്റർ കീ? ഏതാ മാസ്റ്റർ കീ? N ആൻഡ് H ആണ്. രണ്ടിനെയും നമ്മൾ മാസ്റ്റർ കീ എന്ന് പറയും. ഓപ്ഷനിൽ N മാത്രമാണെങ്കിൽ N എഴുതാം. N ഇല്ല, H ഉണ്ടെങ്കിൽ തെറ്റാണ് ക്വസ്റ്റ്യൻ എന്ന് വിചാരിച്ച് എഴുതാതെ പോകണ്ട. H-നെ നമ്മൾ ചില സമയത്ത് നമ്മൾ ചില നോട്ടിൽ H കണ്ടിട്ടുണ്ട്. അപ്പൊ N ആൻഡ് H തന്നെയാണ് മാസ്റ്റർ കീസ്. ഇനി N-ഉം H-ഉം ഉണ്ടെങ്കിൽ നമ്മൾ N എഴുതാം. ഓക്കെ. എന്തുകൊണ്ടാണ് ഇതിനെ N ആൻഡ് H അല്ലെങ്കിൽ N-നെ നമ്മൾ മാസ്റ്റർ കീ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അതിനെ മാസ്റ്റർ കീ എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് മാസ്റ്റർ കീ എന്ന് പറയുന്നത്?
നമ്മൾ അടുത്ത വരി നോക്കൂ. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് ദി അലൈൻമെന്റ് ഓഫ് അതർ ടൈപ്സ്. N and H എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മാസ്റ്റർ കീ ആയിരിക്കും നമ്മുടെ ടൈപ്പ് റൈറ്ററിൽ ആദ്യം ഫിക്സ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഡിസോർഡർ ആയിട്ട് അല്ലെ സ്കാറ്റേർലി അറേഞ്ച്ഡ് ആണ് നമ്മുടെ. എന്തുകൊണ്ടാണ് നമ്മൾ ABCD ഓർഡറിൽ വെക്കാഞ്ഞത്? ഒരു ഫസ്റ്റ് റോയിൽ ABCD തൊട്ട് വെച്ചാൽ പോരെ, Z വരെ വെച്ചാൽ പോരെ? അല്ലല്ലോ, സ്കാറ്റേർലി അറേഞ്ച്ഡ് ആണ് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഒരു സയന്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് കീബോർഡ് എന്നുള്ളത് 9 ഫിംഗർ മെത്തേഡ് ആണെന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ 9 വിരലുകൾ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ടൈപ്പ് ചെയ്യുന്നത്, ഈ ഒരു ലെറ്റേഴ്സിനെ നമ്മൾ ചെയ്യുന്നത്. അതില് ഓരോ വിരലുകൾക്കും ഓരോരോ ഫ്രീക്വൻസിയാണ്. എല്ലാ വിരലും നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലത്തേക്കും എത്തണം എന്നില്ല. നമ്മളൊരു കീബോർഡിൽ വിരലുകൾ വെക്കാൻ തന്നെ അല്ലെ, നമുക്ക് ആ ഒരു ഫിംഗറിങ് തന്നെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ വിരലും നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ എത്തില്ല. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ, നമുക്ക് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കുറച്ച് ലെറ്ററുകൾ അതിന്റെ ആ ഒരു ആക്യുറസി അനുസരിച്ച് എത്രത്തോളം അതിന് യൂസ് ഉണ്ട്, അതെങ്ങനെയൊക്കെ നമ്മൾ വരും. അപ്പൊ നമ്മുടെ ഫ്രീക്വൻസി കൂടിയ വിരലുകൾക്കാണ് ആ ഒരു ലെറ്റേഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഫ്രീക്വൻസി നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, വിരലുകളുടെ ഫ്രീക്വൻസി നോക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു കീബോർഡ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഏറ്റവും ഫസ്റ്റ് ക്യൂവും അവസാനം M ഒക്കെ വരാനായിട്ടുള്ള കാരണം. ഓക്കെ, ഇനി എന്താണ് ഡെഡ് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദ ഡെഡ് കീ കോസസ് ഇംപ്രഷൻ വരൂലേ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പേസ് ബാർ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ഇംപ്രഷൻ ഒന്നും വരില്ല, പക്ഷെ കാരേജ് മൂവ് ചെയ്യും നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ ഡെഡ് കീ എന്ന് പറയുന്നത് എന്താണ്, ഇംപ്രഷൻ വരും ബട്ട് ഡസ് നോട്ട് കോസസ് ദി കാരേജ് ടു മൂവ്. അവിടെ കാരേജിനൊന്നും സംഭവിക്കില്ല, കാരേജ് അവിടെ മൂവ് ചെയ്യില്ല. അപ്പൊ അത് എവിടെ കാണാം, ഡെഡ് കീ എവിടെ കണ്ടിട്ടുള്ളത്? നമ്മൾ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്ററിൽ ഉണ്ടോ ഡെഡ് കീ? മലയാളത്തിലാണ് അല്ലെ, ഓൺലി മലയാളം ടൈപ്പ് റൈറ്റർ. അതാണ് ഇറ്റ് ഷോസ് ഇൻ ദി ലാംഗ്വേജ് ടൈപ്പ് റൈറ്റർ. നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മലയാളം പറഞ്ഞത്. അത് ഏതാണ് ഡെഡ് കീ? മലയാളത്തിൽ ഏതാണ് ഡെഡ് കീ? ചന്ദ്രകല. ഓക്കെ, യെസ്. ഇതാണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിന്റെ ഒരു ഇമേജ്. ഗോദ്രേജ് പ്രിമ എന്ന് പറഞ്ഞ അവിടെ കാണുന്നുണ്ട്, കണ്ടോ? എന്റെ മൗസ് പോയിന്റർ കാണുന്നില്ലേ? ഇപ്പൊ ഗോദ്രേജ് പ്രിമ, ആ ഒരു പ്രിമ എന്ന് പറയുന്നതാണ് എന്ത്, നമ്മുടെ ആ ഒരു മോഡലിന്റെ പേര് അല്ലെ. ഗോദ്രേജ് കമ്പനിയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് കീകൾ കൊടുത്തിട്ടുണ്ട്. ടാബ് കീ ഉണ്ടോ, ഇതാണ് നമ്മുടെ ടാബ് കീ. ഇവിടെ ഒരു ഡിലീറ്റ് കീ ഉണ്ട്, ഡിലീറ്റ് കീ തന്നെയാണ് നമ്മുടെ ബാക്ക് സ്പേസ് കീ കേട്ടോ. പിന്നെ ഇവിടെ നോക്കൂ, ഷിഫ്റ്റ് കീ, ഇതൊരു ഷിഫ്റ്റ് കീ ആണ്, ഇതൊരു ഷിഫ്റ്റ് കീ ആണ്. ഷിഫ്റ്റ് ലോക്ക്, ഇത് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുമ്പോഴാണ് കണ്ടിന്യൂസ്. അപ്പൊ ഷിഫ്റ്റ് ലോക്ക് ഇവിടെ ഒരെണ്ണേ ഉള്ളൂ അല്ലെ. എത്ര ഷിഫ്റ്റ് കീ ഉണ്ട് നമുക്ക്? ഷിഫ്റ്റ് കീ, രണ്ട് ഷിഫ്റ്റ് കീ ഉണ്ട്. ഷിഫ്റ്റ് ലോക്ക് ഒരെണ്ണേ ഉള്ളൂ. നോക്കൂ, സ്പേസ് ബാർ ഏറ്റവും താഴെയാണ് അല്ലെ, ഏറ്റവും ബോട്ടം ഓഫ് ദി കീബോർഡിന്റെ ഏറ്റവും താഴെ നമ്മുടെ സ്പേസ് ബാർ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഹോം കീസ് എവിടെ കാണുന്നത്? ഹോം കീ കണ്ടോ, ഹോം കീ ഉണ്ടോ എവിടെ കണ്ടേ? സെക്കൻഡ് റോളാണ് ഹോം കീ വരുന്നത്. ടോപ്പ് ടു ബോട്ടം ചോദിച്ചാൽ, ടോപ്പ് ടു ബോട്ടം അങ്ങനെ ചോദിച്ചാലാണ് ഇവിടെ തേർഡ് റോ വരുള്ളൂ, ഇല്ലെങ്കിൽ അത് സെക്കൻഡ് റോ തന്നെയാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. മനസ്സിലായല്ലോ? ഇതാണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിന്റെ ഒരു ഇമേജ്. ഇനി ഇവിടെ കുറേ കാര്യങ്ങൾ ഉണ്ട് അല്ലെ, ഈ ഒരു കാരേജ്, അതുപോലെ തന്നെ ലൈൻ സ്പേസ് ലിവർ, ലൈൻ ഫൈൻഡർ സ്കെയില്, ടൈപ്പ് ഗൈഡ്, റിബൺ, കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പൊ ഇന്ന് ഞാൻ ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററും പിന്നെ കീസും മാത്രമാണ് എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പൊ ഇത്രയും എടുത്തതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? മിസ് ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഇയേഴ്സും ഇമ്പോർട്ടന്റ് ആണ്? എല്ലാ ഇയേഴ്സും ഇമ്പോർട്ടന്റ് ആയത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഫസ്റ്റ് പേജിൽ നമ്മൾ ഒരു ഇയർ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഒരു 1575 അതൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല, അതൊന്നും ചോദിക്കില്ല. 1714 മുതൽ ഇങ്ങോട്ടുള്ള ഇയറുകളൊന്നും വിട്ടുപോകാതെ തന്നെ പഠിക്കാം. നമ്മളൊന്നും വിട്ടുപോകാൻ പാടില്ല, നമ്മളത് വിട്ടുപോയിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ പോകരുത് കേട്ടോ. അപ്പൊ അതൊന്നും വിട്ടുപോകാതെ അവിടെ നിന്നിട്ട് പഠിക്കാം. 1714 നമ്മൾ ഹെൻറി മില്ല് ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം മുതൽ ഉള്ള ഇയറുകളെല്ലാം പഠിച്ചു വെക്കാം. നമുക്ക് അറിയാൻ പറ്റില്ല, മറ്റേത് ഇപ്പോൾ 1575 ആ ഒരു സിസ്റ്റം ഓഫ് ടൈപ്പ് റൈറ്റർ വന്നു എന്നേ ഉള്ളൂ, ആ ഒരു സ്ട്രക്ചർ വന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഹെൻറി മില്ലിന്റെ തന്നെയാണ് നമ്മൾ എപ്പോഴും പഠിക്കുന്നത്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിൽ
ഇൻവെന്റ് ചെയ്ത ആ ഒരു വ്യക്തിയുടെ പേര് ചോദിച്ചാൽ ഹെൻറി മില്ലാണ്. വില്യം ഹെൻറി മിൽ, ഇതാണ് ഫുൾ നെയിം. 1714 അപ്പൊ അവിടെ തൊട്ട് നമ്മൾ ഇയറുകളെല്ലാം കമ്പൽസറി പഠിക്കാം.